മെയിൻ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 11 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ നാരങ്ങത്തോട് വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 3 സെക്ഷൻ ആയിട്ടുള്ളൂ. ഒന്ന് വാട്ടർഫോൾ സെക്ഷൻ, അതേപോലെ അഡ്വഞ്ചർ സെക്ഷൻ, ഒന്ന് സ്വിമ്മിങ് സെക്ഷൻ. അപ്പോൾ ഇതിൽ അതാണ് വാട്ടർഫോൾ സെക്ഷൻ വരുന്നത്, ഇതാണ് അഡ്വഞ്ചർ സെക്ഷൻ, ഇതാണ് സ്വിമ്മിങ് സെക്ഷൻ. ഇതിൽ ഏറ്റവും വലിയ അഡ്വഞ്ചർ സ്പോട്ടാണ് ഈ കാണുന്ന പാറ. ഈ പാറേൻ്റെ മുകളിൽ നിന്ന് ഏകദേശം ഇവിടേക്കാണ് ചാടേണ്ടത്. ചാടണേയും കുറച്ച് ധൈര്യം കാര്യങ്ങളാണ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ധൈര്യമുള്ളവർക്ക് മാത്രമേ ചാടാനുള്ളൂ. അത് കഴിഞ്ഞ് വരുന്ന സെക്ഷനാണ് സ്വിമ്മിങ് സെക്ഷൻ. ഫാമിലിക്കൊക്കെ സ്വിമ്മ് ചെയ്യാനുള്ള സെക്ഷനാണിത്. അപ്പോൾ വലിയ ആഴവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ കാണാം.